സെക്കൻഡ് ഇട്ടത് എന്തോ വന്നോ അതില് ലൈവ് വന്നോ മാതാജി? വന്നു ഓക്കെ അല്ലേ? ഓക്കെ വന്നിട്ടുണ്ട്, ലൈവ് സ്ട്രീം വന്നല്ലോ അല്ലേ? ഓക്കെ ഹരീഷ്ണ. അപ്പൊ ആരാ വായിക്കണത്? ആരെങ്കിലും വായിക്കണുണ്ടോ? മാതാജിനെ കണ്ടിട്ട് കുറച്ച് നാളായില്ല ലക്ഷ്മി മാതാജിനെ, എന്ത് പറ്റി? സുഖമില്ല, സുഖമില്ലായിരുന്നു അല്ലേ? ഹോസ്പിറ്റലിൽ നിന്ന് രാത്രിയാണ് ഡിസ്ചാർജ് ആയി വന്നത് ഹോസ്പിറ്റലിൽ നിന്ന്. ഓ ഹരീഷ്ണ, എന്ത് പറ്റി മാതാജിക്ക്? ചെസ്റ്റ് ഇൻഫെക്ഷൻ ആയിട്ട് ഓഹോ ബ്രോങ്കൈറ്റിസ് അങ്ങനെയായിരുന്നു അല്ലേ? ഓക്കെ ഓക്കെ. കുറച്ച് ദിവസമായിട്ട് മതന്നെ കണ്ടില്ല ഹരീഷ്ണ. ഒന്നും എഴുതാനൊന്നും പറ്റിയിട്ടില്ല, ഒന്നും വായിക്കാനൊന്നും പറ്റുന്നില്ല. കുഴപ്പമില്ല, റെസ്റ്റ് എടുക്കും മാതാജി. പിന്നെ ആരാ എഴുതിട്ടുള്ളത്? ആരെങ്കിലും ഉണ്ടാ ഹരീഷ്ണ? ആരും എഴുതിട്ടില്ലേ? എഴുതിട്ടുള്ള ആരാ? നിഷ മാതാജി എഴുതിയിട്ടുണ്ട് അല്ലേ ഹരീഷ്ണ? ഓക്കെ, പറഞ്ഞോളൂ മാതാജി. 18ാമത്തെ ചോദ്യം. എന്ന് സംബോധന ചെയ്തത്. വീഡിയോ ഓഫ് ചെയ്തോ? മാതാജിയുടെ സൗണ്ട് കട്ട് ആയിക്കൊണ്ടിരിക്കുന്നു. വീഡിയോ ഓഫ് ചെയ്തു. സിഗ്നൽ കുറവാ. ഓക്കെ, പറഞ്ഞോളൂ. എന്തുകൊണ്ടാണ് അർജുനൻ ഭഗവാനെ കേശി നിഷ്ഠൂതന കൃഷികേശ എന്ന് സംബോധന ചെയ്തിരിക്കുന്നത്? കേശി നിഷേധന എന്ന് സംബോധന ചെയ്ത് ഭഗവാന്റെ കയ്യാൽ കൊല്ലപ്പെട്ട അതിഭീകരനായ ഒരു അസുരൻ കേശിയെ എന്ന് സംബോധന ചെയ്തിരിക്കുന്നത്. അതായത് എന്റെ ഉള്ളിലെ അസുര സ്വഭാവങ്ങളെ നശിപ്പിക്കണമേ, അതാണ് ഉദ്ദേശിക്കുന്നത്. ഋഷികേശൻ എന്ന് ഉദ്ദേശിക്കുന്നത് ഇന്ദ്രിയങ്ങളുടെ നാഥനാണ് ഋഷികേശൻ. എന്റെ ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും നിയന്ത്രിച്ച് എന്നെ ശരിയായ ധർമ്മത്തിലേക്ക് നയിക്കണമേ, അതാണ് എഴുതിയത്. അത് കേശി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേശി എന്നുള്ള ഒരു അസുരനെ വധിച്ചിട്ടുണ്ട് ഭഗവാൻ. അപ്പൊ അത് കാരണം കേശി നിഷൂദന എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ ഉള്ളിലുള്ള ആസുര്യമായിട്ടുള്ള സ്വഭാവങ്ങള് അത് നശിപ്പിച്ച് കളയണം. അപ്പൊ നമ്മളെ സംശയം എന്ന് പറയുന്നത് നമ്മുടെ സംശയം എന്ന് പറഞ്ഞാൽ ആസുര്യമായിട്ടുള്ള സ്വഭാവമാണ്. ആ സംശയത്തെ മാറ്റാ എന്ന് പറയണം. അപ്പൊ നമ്മളെ സംശയം ചോദിക്കി ക്ലിയർ എന്ന് പറയുന്നത് നമ്മളെ ഉപനിഷത്തുകളൊക്കെ ഗുരു ശിഷ്യ സംവാദമാണ് അല്ലെ? ഗുരുവിന്റെ ശിഷ്യന്റെ സംശയങ്ങൾ ഗുരു മാറ്റി കൊടുക്കണം. അപ്പൊ നമ്മളിലുള്ള ആസുര്യ ഗുണത്തെ മാറ്റുക, അതാണ് പറഞ്ഞത്. കേശി നിഷൂദനൻ, അതായത് സംശയം മാറ്റുന്നവൻ അല്ലെങ്കിൽ അസുര ഗുണം നശിപ്പിക്കുന്നവൻ എന്നൊക്കെയുള്ള അർത്ഥത്തിൽ വരുന്നത്. ഋഷികേശൻ എന്ന് പറഞ്ഞ ഇന്ദ്രിയങ്ങളുടെ നാഥൻ. അപ്പൊ നമ്മൾ എല്ലാ ഇന്ദ്രിയങ്ങളുടെ നാഥൻ ഭഗവാനാണ്, അതാണ് ഋഷികേശൻ. ഓക്കെ, അടുത്തത് പറഞ്ഞോളൂ. കർമ്മ നിർവഹണത്തിനുള്ള 5 ഘടകങ്ങൾ ഏതെല്ലാമാണ്? ശരീരം, കർമ്മം ചെയ്യുന്ന ആൾ, കാരണങ്ങൾ, നാനാവിധത്തിലുള്ള ഉദ്യമങ്ങൾ, പരമാത്മാവ് എന്നിവയാണ് 5 ഘടകങ്ങൾ. 5 ഘടകങ്ങൾ അല്ലെ? എത്രാമത്തെ ശ്ലോകത്തിലാണ് പറഞ്ഞത്? അത് 14ാമത്തെ ശ്ലോകത്തിൽ. എത്ര? 14. 14ാമത്തെ ശ്ലോകത്തിൽ അല്ലെ? ആദ്യത്തെ ക്വസ്റ്റ്യൻ ആദ്യത്തെ ശ്ലോകത്തിൽ തന്നെ ഉണ്ട് അല്ലെ? ആദ്യത്തെ ക്വസ്റ്റ്യൻ ആദ്യത്തെ ശ്ലോകത്തിലുണ്ട്. ഇത് 14ാമത്തെ. ആൾ, കാരണങ്ങൾ, അതായത് ഇന്ദ്രിയങ്ങൾ, നാനാവിധത്തിലുള്ള ഉദ്യമങ്ങൾ, പരമാത്മാവ് എന്നിവയാണ് കർമ്മത്തിന്റെ 5 ഘടകങ്ങൾ. ഓക്കെ, അതായത് 5 ഘടകങ്ങൾ കർമ്മ നിർവഹണം. നമ്മൊരു കർമ്മം ചെയ്യണമെങ്കിൽ എന്തൊക്കെ വേണമെന്ന് ചോദിക്കുന്നത്. അതിലെ അനുഷ്ഠാനം അല്ലെങ്കിൽ ശരീരം, കർമ്മം ചെയ്യുന്ന ആള്, കാരണങ്ങൾ അല്ലെങ്കിൽ ഇന്ദ്രിയങ്ങള്, നാനാവിധത്തിലുള്ള ഉദ്യമങ്ങൾ, പരമാത്മാവ്, ഇങ്ങനെ 5 ഘടകങ്ങൾ. ഓക്കെ, അടുത്തത് അനിഷ്ടം, ഇഷ്ടം, മിശ്രം. അതെ, അനിഷ്ടം, ഇഷ്ടം, എന്തെന്ന് വ്യക്തമാക്കുക. അനിഷ്ടം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിമുഖത, ഒഴിവാക്കല്. ഇഷ്ടം എന്ന് പറഞ്ഞാൽ ആകർഷണം, ആസക്തിയാണ്. അതായത് അനിഷ്ടം എന്ന് പറയുന്നത് ഇങ്ങനെയാണ് ഞാൻ എഴുതിയത്. ഇഷ്ടം എന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ കർമ്മബന്ധങ്ങളിലേക്ക് ആസക്തി ബന്ധനാക്കുന്നത്. അനിഷ്ടം എന്ന് പറഞ്ഞാൽ ബുദ്ധിനാശത്തിലേക്ക് നയിക്കുന്നതാണ്. അതായത് കോപം, ക്രോധമൊക്കെ, അങ്ങനത്തെ അനിഷ്ടങ്ങളിലേക്ക് കുടുങ്ങിയതിനെ സമാധാനം. അനിഷ്ടം എന്ന് പറഞ്ഞിട്ട് വേദന, അപമാനം, നഷ്ടം, ഇഷ്ടമില്ലാത്ത ആളുകൾ, അങ്ങനെയൊക്കെയാണ് എഴുതിയത്. ഇഷ്ടം ധനം, പ്രശംസ, അങ്ങനെ. ഓക്കെ, അത് ഏത് ശ്ലോകത്തിലായിട്ടുള്ളത്? അത് 12. ശ്ലോകം 12. ഇഷ്ടം, ഇഷ്ടം, മിശ്രം എന്നീ 3 വിധത്തിലുള്ള കർമ്മങ്ങളെ ത്യാഗികളല്ലാത്തവർക്ക് മരണാന്തരം അനുഭവിക്കേണ്ടി വരും. സന്യാസികൾക്ക് അത്തരം അനുഭവങ്ങൾ ഉണ്ടാവുന്നില്ല. ഹരീഷ്ണ, അതില് ആ 12ാമത്തെ ശ്ലോകത്തില് വിവർത്തനത്തിൽ
വിവർത്തനത്തിൽ തന്നെ എഴുതുന്ന അനിഷ്ടം നരകത്തിലേക്ക് നയിക്കുന്നത്, നരകം, സ്വർഗം, സ്വർഗത്തിലേക്ക് നയിക്കുന്നത്, മിശ്രം രണ്ടും ചേർന്നത്. രണ്ടും കൂടി ശ്ലോകത്തിന്റെ ആ വിവർത്തനത്തിൽ തന്നെ എഴുതിയിട്ടുണ്ട് കേട്ടോ. അതെ. അതെഴുതിയാ പോരെ പ്രഭു? അത് എഴുതിയാൽ മതി. അനിഷ്ടം നരകത്തിലേക്ക് നയിക്കുന്നത്, ഇഷ്ടം നരകത്തിലേക്ക്, സ്വർഗത്തിലേക്ക് ഇഷ്ടം നയിക്കുന്നത്, സ്വർഗത്തിലേക്ക്, മിശ്രം രണ്ടും ചേർന്നത്. മിശ്രം രണ്ടും കൂടി